നല്ല ഭംഗിയില്ലേ ചാച്ചി? അടിച്ചു തൂത്ത് വൃത്തിയാക്കിയിട്ട നല്ല ഒന്നാം തരം വീടാ. ഇനിയും നാല് തലമുറ കഴിഞ്ഞാലും ഈ വീടിന് ഒരു കുഴപ്പവും വരത്തില്ല. ഇത്രയും നാളെ ആൾതാമസം ഇല്ലാതെ കിടന്നത് മനുഷ്യര് പേടിച്ചിട്ടാ. എന്നാ പറഞ്ഞത്? എന്നാ വന്നാലും നമ്മൾ ഇവിടെ അങ്ങ് കഴിയും. അങ്ങനെ പറയൂ സാറാമേ. ഏലിച്ചേട്ടത്തിയുടെ മൂന്ന് മക്കളും ആണുങ്ങൾക്കൊത്ത പിള്ളാരാ. കാൽക്കലും തലക്കലും വയ്ക്കാം. പിള്ളാരായ ഇങ്ങനെ വേണം. ഒന്നിനെയും പേടിക്കരുത്. പേടിയൊന്നും ഞങ്ങൾക്ക് ഇല്ല ഇപ്പേട്ടാ. പിന്നെ ചെന്ന് കയറാൻ ഞങ്ങൾ പോവത്തില്ല. വന്നു കയറിയാലൊട്ട് വിടുകയില്ല. അത്രക്കങ്ങ് ധൈര്യം പറയാതെ റോസമ്മേ, നീ പണ്ട് ദുർമരണം നടന്നിട്ടുള്ള വീടാന്നാ പറയുന്നേ. മരിച്ചവര് മരിച്ചുപോയില്ലേ കുഞ്ഞാവൂസേപ്പേ, അവര് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ജീവിച്ചിരിക്കുന്ന ചില നീചന്മാരെയാ പേടിക്കേണ്ടത്. ആ പറഞ്ഞത് ശരി. എന്നാ പിന്നെ ഐശ്വര്യത്തോടെ വലതു കാലി വെച്ച് കയറിയാട്ടെ. അകത്തേക്ക് പോ മക്കളെ. കുഞ്ഞാവൂസേപ്പേ, നമുക്ക് ബാക്കി സാധനങ്ങൾ എടുക്കാം. ഞാൻ പോയിട്ട് സാധനം എടുത്തോണ്ട് വരാം. ശരി. എടി പിള്ളേരെ, ഇത് നമ്മുടെ പ്രാർത്ഥനാ മുറിയാക്കാം. അതെ, പ്രാർത്ഥനാ മുറിയാക്കാൻ ഇവിടെയാ നല്ലത്. റോസ, എന്തോ നീ പോയി തിരുരൂപം എടുത്തോണ്ട് വാ. ശരി അമ്മച്ചി. ആ എങ്ങനെയുണ്ട് റോസമ്മേ, ഇഷ്ടമായോ? എന്ത് വീട് ഇഷ്ടമായോന്ന്? എനിക്കും ഇഷ്ടമായി. അപ്പൊ വീട് വീട് കുഞ്ഞാവൂസേപ്പേ. എന്റെ ഈശ്വര, പേടിച്ചു പോയല്ലോ. എന്നാ പേടിക്കുന്നേ? ഞാൻ ഒരുത്തരും ഇവിടെ ഉണ്ടല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പ്രതീക്ഷിക്കാതെ നേരത്തെ ഇങ്ങനെ ഇരുട്ടത്തിന് മുന്നിലോട്ട് വന്നാൽ ആരായും പേടിച്ചു പോവും. കടമറ്റത്തെ കത്തനാരെ പോലും പലതിലും സഹായിച്ച് മാന്ത്രിക വിദ്യകൾ പറഞ്ഞുകൊടുത്ത് പേടിപ്പിച്ചവനാണ് ഈ കടമറ്റത്ത് കുഞ്ഞാവൂസേപ്പ്. പിന്നെ എന്താ, നിനക്ക് കാണണോ? കാണണം. കടമറ്റത്തെ കത്തനാരച്ചനെ കൂടെ കൊണ്ടുനടക്കുന്ന കുഞ്ഞാവൂസേപ്പാണ് പറയുന്നത്. എന്റെ കയ്യിൽ അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. വരുന്നില്ല അല്ലേ? ഒന്നുകൂടെ സംഭവിക്കട്ടെ. ദേ മുന്തിരി, എന്റെ ഈശ്വര, എന്റെ ഈശ്വര, ഞാൻ മാന്ത്രികനായ പിടി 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 ഒന്നുകൂടെ കണ്ടോ. എന്നാ ഇനി മറ്റൊന്നും കൂടെ സംഭവിക്കട്ടെ. അയ്യോ, അത്ഭുതം തന്നെ, ഇത്രയൊന്നും ഞാൻ കരുതിയില്ല. ഞാനും അയ്യോ, നിറകുടം തുളുമ്പില്ല. ആട്ടെ, നിനക്കിനി എന്താണ് വേണ്ടത്? അത് പിന്നെ ഒരു സഹായം നിനക്ക് വേണോ? അല്ലെങ്കിൽ ഒരു പുരുഷനായാലോ? അത് വേണ്ട. നിനക്ക് അടുക്കളയിലേക്ക് കുറച്ച് പച്ചക്കറികൾ തരാം.
പച്ചക്കറി. എന്നാലും ഇനി നിന്നെ ഭയപ്പെടുത്താനുള്ള ഒരു അത്ഭുതം സംഭവിക്കട്ടെ. എന്നതാടാ നീ വിളിച്ചു പോകുന്നത്? പാമ്പ് അച്ചോ, പാമ്പ് വന്നു. പോയി അച്ചോ, അറിയാതെ പറ്റിപ്പോയതാ. ചില മന്ത്രങ്ങൾ ഞാൻ പറഞ്ഞപ്പോ പലതും വന്നച്ചോ. അത് നിന്റെ മന്ത്രം കൊണ്ട് വന്നതല്ലടാ. എനിക്കും തോന്നി തെറ്റു പറ്റി അച്ചോ, എന്നെ രക്ഷിക്കണം. കുഞ്ഞോസപ്പെ, ഇരുന്നേക്ക്. കണ്ടതും കേട്ടതും പറഞ്ഞോണ്ട് നടക്കരുത്. അത് മന്ത്രമായാലും ശരി, തന്ത്രമായാലും ശരി, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ ആകാവൂ. നീ അകത്തു പോ. അല്ല, ഞാൻ വരുത്തിയ സാധനം. സാധനം പോയി. പോട്ടെ അച്ചോ. ഇവന്റെ ഒരു കാര്യം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നത്തെ അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ പൊറുക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും പൊറുക്കണമേ. ദുഷ്ടരൂപിയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. എന്താടി മക്കളെ കേട്ടത്? വല്ല തേങ്ങയോ മടലോ വീണതാവും. തേങ്ങയോ മടലോ വീണ ഒച്ചയല്ലല്ലോ ചാച്ചി കേട്ടത്. നേരെ ആരോ കാറിയതുപോലായിരുന്നു. അമ്മച്ചി, ആ വിളക്കിങ് എടുത്തേ, എന്നാന്ന് നോക്കട്ടെ. അതൊന്നും വേണ്ട മോളെ, നേരം വെളുക്കുമ്പോ എന്താന്ന് നോക്കാം. അമ്മച്ചി, ഒച്ച എന്നതാന്ന് അറിഞ്ഞില്ലേ, പിന്നെ കിടന്ന് ഉറക്കം വരില്ല. അമ്മച്ചി വന്നേ. നമുക്ക് തോന്നിയതാവും. നിങ്ങൾ അകത്തേക്ക് പോരെ. അമ്മച്ചി എന്നതായി പറയുന്നേ, എല്ലാരും കേട്ടതല്ലേ? അതല്ല, എന്നതാന്ന് അറിയണമല്ലോ.
ചാച്ചി വിട്. എന്നാലും അതെന്നതാ കേട്ടത്? എന്നതേലും ആവട്ടെ, നിങ്ങൾ വാ. എന്റെ മാതാവേ, താമസം തുടങ്ങിയതേ ഉള്ളൂ. നാളെ തന്നെ അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് പള്ളിയിൽ തിരിയും കത്തിച്ചോളാമേ. ഈശോയെ, അമ്മച്ചി ഈ താരാണെന്ന് നോക്കിട്ട് തന്നെ കാര്യം. വേണ്ട മോളെ, വേണ്ട. എന്നാത്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എന്നതാണേലും ആരാണേലും നമ്മുടെ മുമ്പിലേക്ക് വരട്ടെ, അപ്പൊ കാണാലോ. വേണ്ട ചേച്ചി, പോണ്ട. മാറി നിക്കേ, ആരാ വാതിൽ തട്ടിയെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. മോളെ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. ചാച്ചി പെരക്കത്തോട്ട് കയറാം, വാ. ചാച്ചി ആരാ എന്നതെന്ന് പറഞ്ഞില്ലെങ്കി ഈ കുറ്റിച്ചോല് മുഖത്ത് പതിയും. പറഞ്ഞേക്കാം, ആരാണ് നീ? ഞാനല്ല. പിന്നെ ആര്? പൊതിച്ചിരിക്കുന്ന ആ ചൗക്കാളം മാറ്റട്ടെ നീ. നിങ്ങളിവിടെ ഒറ്റയ്ക്കാണല്ലോ എന്നോർത്തപ്പോ എനിക്ക് വല്ലാത്തൊരു മനോവേദന. അതുകൊണ്ട് വന്നതല്ലേ? ഞങ്ങൾ ഒറ്റയ്ക്കല്ലോ, നാലു പേരില്ലേ? ഉണ്ട്, എന്നാലും ഞാൻ ഒറ്റയ്ക്കല്ലേ. ഇങ്ങനെ കൂട്ടിന് വന്നതോ അതോ ഞങ്ങളെ പേടിപ്പിക്കാൻ വന്നതോ? കൂട്ടിന് വന്നത്? അതെന്നാ റോസാമ്മ അങ്ങനെ ചോദിച്ചത്? അത് മോശമായി പോയട്ടോ. അല്ല, ആവശ്യമില്ലാത്ത ഒച്ച ഉണ്ടാക്കി ഇരുട്ടത്ത് വന്ന് പതുങ്ങി നിന്നോണ്ട് ചോദിച്ചതാ. അത് പിന്നെ വേണ്ട, ഒന്നും പറയണ്ട. ഞങ്ങൾക്ക് ആരുടെയും കൂട്ട ആവശ്യമില്ല. കുഞ്ഞവസേപ്പ് പോ. എന്റെ ദൈവമേ, ഈ രാത്രിയിലോ? പിന്നല്ലാതെ അങ്ങനെ പറയരുത് ചേട്ടത്തി, ഞാൻ ഒറ്റയ്ക്ക് പോവില്ല. അത്ര കണ്ട് പേടിയാ എനിക്ക്. അപ്പ പിന്നെ ഇങ്ങോട്ട് വന്നത് എങ്ങനാ? അത് പിന്നെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്. ഈ ചൗക്കാളം എടുത്ത് പുതച്ചുകൊണ്ട് ഒറ്റ വരവായിരുന്നു. ഇനി തിരിച്ചു പോവാൻ പറയരുത്. എന്നെ ഈ നട്ട കണ്ട രാത്രിയിൽ ഇവിടെ എന്ന് പറഞ്ഞു വിട്ട, നാളെ ചിലപ്പോ
എന്റെ ശവം അടക്കം നടക്കും. അത്രക്ക് പേടിയല്ലേ എനിക്ക്. വല്ലാത്ത ശല്യമായല്ലോ. സാരമില്ലടി മോളെ, ഒരു പോഴനേവൻ ഇന്ന് ഇവിടെ എങ്ങാനും കിടന്നിട്ട് രാവിലെ പൊയ്ക്കോട്ടെ. വാ വാടാ കുഞ്ഞോസേപ്പേ. അയ്യോ, ആ ഇവിടെ ഈ എറയത്ത് കിടന്നാ മതി. എന്റെ ദൈവമേ, കത്തനാരച്ചനോട് പറയാതെ പോകുന്നതാ ഇതിനെല്ലാം കാരണം. ഓ, അച്ഛനിപ്പോ എന്നെ തിരക്കുന്നുണ്ടോ ആവോ. ഇവനിത് എവിടെ പോയി? എവിടെയെങ്കിലും പോവാണേ പറഞ്ഞേച്ചു പോണ്ടായോ? അവൻ വരുമോ എന്ന് അറിഞ്ഞിട്ട് കഴിക്കാവുന്ന കരുതിയാ ഞാൻ ഇനി വരാതിരുന്നത്. ആരോ ബന്ധക്കാര് വന്ന് എവിടെയോ താമസിക്കുന്നുണ്ട്, അവിടെ പോണോന്ന് പറയുന്ന കേട്ടായിരുന്നു. അവൻ വല്ലതും കഴിച്ചിട്ടാണോ പോയത്? അതെ, നേരത്തെ കഴിച്ചു. ആ എന്നാ പിന്നെ അവൻ എപ്പോഴേലും വരട്ടെ, ഞാനും കഴിച്ചേക്കാം. ഇത് എന്നെ തടി കൊച്ചെ? ഇതൊരു തരം കൂട്ടുചമ്മന്തിയാ, നല്ല സ്വാദാ. എന്റെ തമ്പുരാനെ, ഈ പെങ്കൊച്ചു വന്നതി പിന്നെ പച്ചക്കറി കൂട്ടാൻ കഴിച്ച് ഞാൻ മടുത്തു. നാളെയെങ്കിലും ഇത്തിരി ചോറും പോത്തൊലത്തിയതും ആവാം. ഉവ്വ്, ഞാൻ കുഞ്ഞോസപ്പിനോട് പറയാം. ഉവ്വ് ഉവ്വ്. അയ്യോ, ഞാൻ വെള്ളം എടുക്കാൻ മറന്നു, ഇപ്പൊ എടുത്തോണ്ട് വരാം. ഞാനാ കുഞ്ഞോസേപ്പ്. ഓ